ഒരുപാട് ആളുകൾ ഡാർക്ക് സീരീസ് കണ്ടവരുമുണ്ടാവും കാണാത്തവരുമുണ്ടാവും. പൊതുവെ ടൈം ട്രാവൽ എന്ന് കേട്ടാൽ എല്ലാവരുടെയും മനസ്സിൽ വരുന്നത് ഒരുപക്ഷെ ഡാർക്കായിരിക്കും. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു അഡാർ ടൈം ട്രാവൽ സീരീസ് എന്ന് തന്നെ പറയാം 12 മങ്കീസിനെ. അധികം പറഞ്ഞു വയ്ക്കുന്നില്ല, നമുക്ക് 12 മങ്കീസിൻ്റെ റിവ്യൂയിലേക്ക് കിടക്കാം. 2017 ഒരു വൈറസ് ചൈനയിൽ നിന്നും പൊട്ടിപ്പുറപ്പെടും. ചൈനീസ് ന്യൂ ഇയറിൻ്റെ ദിവസമാണ് ആ വൈറസ് വ്യാപിക്കാൻ പോകുന്നത്. 2015 ഇറങ്ങിയ 12 മങ്കി സീരീസിൽ 2020 സംഭവിച്ച കൊറോണ ഔട്ട്ബ്രേക്കിനെ അനുസ്മരിപ്പിക്കുന്ന വിധം പറയുന്ന ഒരു രംഗമാണിത്. തികച്ചും യാദൃശ്ചികമാണോ അതോ മനഃപൂർവ്വമാണോ അവരത് പറയുന്നത് എന്ന് അറിയുന്നില്ല. എന്തായാലും സിനിമയിൽ വൈറസ് ഔട്ട്ബ്രേക്ക് വഴി ലോകം മുഴുവൻ നശിക്കുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് കണ്ടത്. 2008 സംഭവിക്കുന്ന ഒരു വൈറസ് ഔട്ട്ബ്രേക്ക് വഴി മുകളിൽ പറഞ്ഞ വർഷമായി മാറ്റമുണ്ട്. അത് നിങ്ങൾ കണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. 2008 സംഭവിക്കുന്ന ഒരു വൈറസ് ഔട്ട്ബ്രേക്ക് വഴി ലോകത്തെ ഭൂരിപക്ഷം ആളുകളും മരിക്കുന്നു. അതിഭീകരമായ വിധം വൈറസിന് ജനിതക പരിണാമം സംഭവിക്കുന്നത് കൊണ്ട് 2100 കഴിയുന്നതോടെ ലോകത്തെ സകല ആളുകളും മരിക്കും. ഇത് മനസ്സിലാക്കി വൈറസിൽ നിന്നും താൽക്കാലികമായി അതിജീവിച്ച ഒരു കൂട്ടം ശാസ്ത്രജ്ഞന്മാർ അവർ ജീവിക്കുന്നത് 2043 ടൈം ട്രാവൽ ചെയ്ത് വൈറസ് പുറപ്പെടാനുണ്ടായ കാരണത്തെ ചെറുക്കുവാൻ ശ്രമിക്കുന്ന സംഭവ വികാസങ്ങളായിട്ടാണ് 12 മങ്കി സീസൺ 1 ആരംഭിക്കുന്നത്. 4 സീസണായി 47 എപ്പിസോഡിലൂടെ പോകുന്ന സീരീസ് ത്രോട്ട് ഔട്ട് ടൈം ട്രാവലിംഗ് മാത്രമാണ്. ഡാർക്ക് പോലെ തന്നെ ഞെട്ടിത്തരിക്കുന്ന ട്വിസ്റ്റുകൾ സീരീസിൽ വന്നു പോകുന്നുമുണ്ട്. ഭയങ്കരമായ മെയിൻ ബ്ലോയിങ് കുരുക്കുകളും ലൂപ്പുകളും പ്രത്യക്ഷത്തിൽ വരുന്നില്ല. കാണുന്ന പ്രേക്ഷകനെ വളരെ ഈസിയായി തന്നെ മനസ്സിലാക്കി പോകുന്ന കഥയാണ് തുടക്കം മുതൽ ഒടുക്കം വരെയും. ഓരോ എപ്പിസോഡും കണ്ടു തീർന്നുകൊണ്ട് പിന്നിട്ട ഓരോ എപ്പിസോഡും തിരിഞ്ഞു നോക്കുകയും സ്വയം കണക്ട് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ സീരീസിൻ്റെ ലെവൽ നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നത്. സീരീസ് പൂർണ്ണമായി മനസ്സിലായി തന്നെയാണ് ഓരോ എപ്പിസോഡിലൂടെയും നമ്മൾ കടന്നു പോകുന്നത്. പക്ഷേ ഓരോ ഭാഗവും എത്ര കണ്ണിങ് ആയിട്ടാണ് മറ്റ് എപ്പിസോഡായി കണക്റ്റ് ആയിരിക്കുന്നതെന്ന് നമ്മൾ സ്വയം ചിന്തിച്ചാലാണ് മനസ്സിലാവുന്നത്. 12 മങ്കീസ് എങ്ങനെയാണ് ഡാർക്കിനേക്കാൾ ലെവലാകുന്നതെന്ന് നമ്മൾ സ്വയം അനലൈസ് ചെയ്യുമ്പോഴാണ് തീർച്ചയായും നമുക്ക് മനസ്സിലാവുന്നത്. അത്രയ്ക്കും ഇതിലെ ഓരോ കാര്യങ്ങളും നമുക്ക് മറ്റു സംഭവങ്ങളായി കണക്ട് ചെയ്യാൻ കഴിയും. നമ്മൾ ലാഘവത്തോടെ കണ്ടുതീരുന്നത് പോലെയല്ല, ഒരു വലിയ വാസ്റ്റായ പ്ലോട്ടാണ് ഈ കഥ. സംവിധായകനും റൈറ്ററും സ്പൂൺ ഫീഡിംഗ് പല സമയത്തും നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിലെ വൗ ഫാക്ടേഴ്സും പലതും നാം സ്വയം ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതാണ്. എന്നാൽ തന്നെ നമ്മളെ ഞെട്ടിക്കുന്ന ട്വിസ്റ്റുകൾ ഒട്ടനവധി വേറെ ഉണ്ട് താനും. ടൈം ട്രാവലിംഗ് കൺസെപ്റ്റ് ഇഷ്ടമുള്ളവർ കണ്ടിരിക്കേണ്ട 1-ാം നമ്പർ ഐറ്റമാണിത്. ഒരു സീരീസ് കണ്ടു തുടങ്ങാൻ ആവശ്യമായ എല്ലാ മേമ്പൊടിയും ഞാൻ ഇട്ട് തന്നിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ കൂടുതൽ ഗൂഗിൾ ചെയ്ത് സസ്പെൻസ് പൊളിക്കാൻ ഇടവരുത്തരുത്. കാരണം ആദ്യ സീസണിൽ നിങ്ങൾ കണ്ടു തുടങ്ങിയ കാര്യങ്ങളല്ല പിന്നീട് കാണുന്നത്. കഥ വേറൊരു രീതിയിലായിരിക്കും പിന്നീട് പോകുന്നത്. ഡാർക്ക് പോലെ ഒരു കഥ ഒരുപക്ഷെ ഇനിയും സൃഷ്ടിക്കാൻ കഴിഞ്ഞേക്കും. പക്ഷേ 12 മങ്കീസ് പോലൊരു ഇത്ര വലിയ ടൈം ട്രാവലിംഗ് പ്ലോട്ട് ഇനി വരുമോ എന്ന് തന്നെ സംശയമാണ്. ട്വിസ്റ്റുകളല്ല ഈ സീരീസിൻ്റെ ഹൈലൈറ്റ്. ഇത്ര വലിയ പ്ലോട്ടിൽ അധികം ലൂപ്പ് ഹോൾസ് ഇല്ലാതെ കണക്ട് ചെയ്തുകൊണ്ട് പോകുന്ന സ്ക്രിപ്റ്റിൻ്റെ മേന്മയാണ് എടുത്തു കാണേണ്ടത്. ഇനി മേക്കിങ്ങിലേക്ക് വന്നാൽ വളരെ ഡീസൻ്റ് ആയിട്ടുള്ള മേക്കിംഗ് ആണ് 12 മങ്കീസ്. യാതൊരു വൃത്തികേടുമില്ലാത്ത വിധത്തിലുള്ള ഗ്രാഫിക്സ്, മറ്റ് സെറ്റപ്പുകൾ. കാലഘട്ടം മാറുമ്പോൾ വരേണ്ടുന്ന സെറ്റ് വർക്കുകളെല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. നല്ല പെർഫോമൻസ് ത്രൗട്ട് കാഴ്ചവെക്കുന്ന കഥാപാത്രങ്ങൾ. എടുത്തു പറയേണ്ടത് ജെന്നിഫർ ഗോയിൻസ്. നായകനും നായികയും വില്ലന്മാരുമെല്ലാം സൈഡ് റോളാകുന്ന ഗംഭീര പെർഫോമൻസ്. വളരെ ചുരുങ്ങിയ കഥാപാത്രങ്ങളാണ് സീരീസിൽ ഉടനീളം വന്നു പോകുന്നത്. അതൊരു തരത്തിൽ നോക്കുമ്പോൾ കഥാപാത്രങ്ങളെ ഓർത്തു വെക്കേണ്ടുന്ന കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. ബട്ട് ഒരു സീരീസ് മൊത്തമായി കഥാപാത്രങ്ങൾ ചുരുങ്ങി പോകുന്നത് കാണുന്ന നിങ്ങളിൽ എപ്പോഴെങ്കിലും ഒരു മടുപ്പ് തോന്നിക്കും. അധികം ലാഗ് ഉണ്ടാക്കാത്ത മേക്കിംഗ് ആണ് 12 മങ്കീസ്. അത് എടുത്തു പറയേണ്ട ഒരു ഫാക്ടറാണ്. 1 മണിക്കൂർ ദൈർഘ്യമുള്ള എല്ലാ എപ്പിസോഡിലും ഒരു സമയത്ത് പോലും ലാഗ് വരില്ല. ചില സ്ഥലങ്ങളിൽ സബ്ജക്റ്റിൻ്റെ ഇൻട്രസ്റ്റ് ഇല്ലായ്മ മുഷിക്കൽ ഉണ്ടാക്കിയേക്കാം. ബട്ട് ലാഗ് ഉണ്ടാക്കാത്ത ഈ ഒരു മേക്കിംഗ് ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ടൈം ട്രാവൽ കൺസെപ്റ്റ് ഉള്ളവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സീരീസ് തന്നെയാണിത്. ഈ സീരീസ് കാണാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായും നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇതിൻ്റെ മുഴുവൻ എപ്പിസോഡുകളും കൊടുക്കുന്നതാണ്. മലയാളം സബ്ജക്റ്റിൽ ആവശ്യമുള്ളവർക്ക് അതും കൊടുക്കുന്നതാണ്. ടെലഗ്രാം ചാനലിൽ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ജോയിൻ ചെയ്യാത്തവർ തീർച്ചയായും ജോയിൻ ചെയ്യുക.